നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പുക്കാട്ടുപടി ഒരു മറ്റൊരു വീടുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയേക്കുകയാണ്. ഇത് പുക്കാട്ടുപടി പെരുമ്പാർ റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറി നല്ലൊരു വീട് തന്നെയാണ്. ഇതിന് സ്പേസഡ് ആയിട്ടുള്ള വീട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ആപ്റ്റായിരിക്കും. 5800 സ്ഥലമുണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് ഉള്ള 4 BHK ആണ് ഇത് കാണാനുള്ളത്. നമുക്ക് ഇനി കോമ്പൗണ്ടിനകത്തേക്ക് കയറാം. ഒരു സൈഡ് സ്ലൈഡ് എന്ന രീതിയിലും ഒരു സൈഡ് ഫോൾഡ് എന്ന രീതിയിലാണ് ഗേറ്റിൻ്റെ നിർമ്മാണം. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളിനകത്തൊക്കെ ലൈറ്റുകളെല്ലാം ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ്, അതായത് പടിഞ്ഞാറ് വശത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് നിൽക്കുന്നത്. നേരെ ഞാൻ കിഴക്കോട്ട് നടക്കുകയാണ്. ഇത്രയും സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നടന്ന് പോകുന്ന വഴിയെല്ലാം ടൈലിട്ട് അതിലെല്ലാം ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ചെയ്തേക്കുകയാണ്. നേരെ നമുക്ക് ഇത്രയും സ്പേസ് അവൈലബിൾ ആണ്. എന്തെങ്കിലും പച്ചക്കറി തോട്ടം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടാനുള്ള സ്പേസ് നമുക്ക് ഇവിടെ കിട്ടും. 5800 സ്ഥലമുണ്ട്. ലാൻഡ് ഏരിയ കൂടുതലുണ്ട്, അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റും കൂടുതലുണ്ട്. നമുക്ക് നേരെ കാണുന്നത് കിഴക്ക് വശമാണ്. കിഴക്ക് വശത്തും ഇത്രയും സ്പേസ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു വർക്ക് ഏരിയ നമുക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിണർ കൊടുത്തിട്ടുണ്ട്. കിഴക്കോട്ട് തന്നെ എൻട്രൻസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കിച്ചൻ്റെ ഡോറ് വന്നേക്കുന്നത്. നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നിട്ടുണ്ട്. നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെട്ടുകൾ പ്രദേശമാണ്. അപ്പോൾ ഇതാണ് വടക്ക് വശം. വടക്ക് വശത്തും കിച്ചനിലേക്ക് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വടക്ക് പടിഞ്ഞാറെ മൂലയിലേക്ക് പോവാം. ഇത്രയും സ്പേസ്ഡ് ആയിട്ടുള്ള വീടാണ്. നല്ല സ്പേസ് ഉണ്ട്. ഇത് വടക്ക് പടിഞ്ഞാറെ മൂലയായിട്ട് വരും. അവിടെ ഭാഗത്ത് ഒഴിഞ്ഞു മാറി ഒരു ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് വണ്ടികളൊക്കെ സ്പേസ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നേരെ കാണുന്ന വലിപ്പമുള്ളൊരു കാർ പാർക്കിംഗ് ഏരിയ ആണ്. അത് കാർ പോർച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പവർ പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്ത് അപ്പുറത്തൊരു മാറിയൊരു ടാപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്നത് സിറ്റ് ഔട്ടാണ്. അത് ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്. 3-4 ചെയറിട്ട് ഇരിക്കാവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് വിൻഡോ ആണ് കാണുന്നത്. നേരെ നമുക്ക് വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ടാണ്. വീടിൻ്റെ മുഖദർശനം ഇരിക്കുന്നത് പടിഞ്ഞാറോട്ടാണ്. വീടിൻ്റെ ഡോറ് വരുന്നത് പടിഞ്ഞാറോട്ടാണ്. നേരെ നമുക്ക് വീടിനകത്തേക്ക് കയറാം. നേരെ കയറുവാണ്. വീടിൻ്റെ ഡോറ് വന്ന് തേക്കി തന്നെ തീർത്ത ഡോറ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ വലിപ്പമുള്ളൊരു ലിവിങ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. മേലെയെല്ലാം ജിപ്സം പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കോണർ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ടീപ്പോ ഇടാം. ഇത് തെക്ക് വശമാണ്. തെക്ക് വശത്ത് 3 മാളി ജനൽ വന്നിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് വശമാണ്. പടിഞ്ഞാറ് വശത്ത് 3 മാളി ജനൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് TV യൂണിറ്റ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെയാണ് അതെല്ലാം ഡിസൈൻ ചെയ്തേക്കുന്നത്. നേരെ നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് കയറാം. ഡൈനിങ് ഏരിയയും ഈ ലിവിങ് ഏരിയയും സെപ്പറേഷൻ ചെയ്തേക്കുന്നത് അതും മൾട്ടിവുഡ് കൊണ്ട് തന്നെ സെറ്റ് ചെയ്തേക്കാണ്. മൾട്ടിവുഡിൽ അതിൻ്റെ മേലെ എല്ലാം സ്പോട്ട് LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ ബോക്സുകൾ കണ്ടില്ലേ, അതിലൊക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റുകളോ അല്ലെങ്കിൽ മറ്റ് ഫ്ലവറുകളോ വെക്കാവുന്നതാണ്. വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ കിട്ടി. അത്ര വലിയ ഡൈനിങ് ടേബിൾ ആണെങ്കിലും ഇതിൽ വീണോളൂ. അത് മാത്രമല്ല, ഇതൊരു ഫ്രഞ്ച് വിൻഡോ ആണ്. അതും നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പടിഞ്ഞാറ് വശത്താണ് വന്നേക്കുന്നത്. മാത്രമല്ല 3-phase കണക്ഷനാണ് കൊടുത്തേക്കുന്നത്. DB നമുക്ക് കാണാം, 3-phase കണക്ഷനാണ് വന്നത്. വിഗാർഡിൻ്റെ ഫിറ്റിങ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. മേലെ നല്ലൊരു ഫാനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ എല്ലാം ജിപ്സം പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ വാം LED ലൈറ്റുകൾ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് നേരെ തന്നെ കാണാവുന്നത് സിറയുടെ ഒരു കൗണ്ടർ ടൈപ്പ് വാഷ് ബേസും കാണാം. അത് മൾട്ടിവുഡിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രാനൈറ്റിൻ്റെ മേലെയാണ് വാഷ് ബേസൻ കൊടുത്തേക്കുന്നത്. അതിലൊരു പില്ലക്കോക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിററിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതും കൂടി സെറ്റ് ആകാൻ കഴിയാൻ നേരത്ത് നല്ലൊരു വാഷ് ചെയ്ത് നമുക്ക് ഇവിടെ കിട്ടി. നമുക്കിനി ഇതിൻ്റെ ബെഡ്റൂമിലേക്ക് ആദ്യം തന്നെ പോവാം. 13 അടി നീളോ 12 അടി വീതിയുള്ള വലിപ്പമുള്ള ബെഡ്റൂം കിട്ടിയിട്ടുണ്ട്. ഇത് കിഴക്ക് വശമാണ്. കിഴക്ക് വശത്ത് ഈ 2 പാളി ജനലുള്ള ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ജനൽ അവിടെയും ഒരു ജനൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഒതുങ്ങി മാറി നല്ലൊരു കബോർഡ്സും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം മൾട്ടിവുഡി തന്നെയാണ്. അതിൻ്റെ മെറൂർ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC പോയിന്റുകളെല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ബെഡ്റൂം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വശം പറഞ്ഞുതരാം. ഇത് തെക്ക് കിഴക്ക് വശമാണ്. നേരെ ഇതിൻ്റെ ബാത്റൂമിലേക്ക് പോവാം. ബാത്റൂമിൽ സിറയുടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ റെയിൻ ഷവറിൻ്റെ ഷവർ ഏരിയ ഒന്ന് മാറിയാണ് ഇരിക്കുന്നത്. അത് 2 ടാപ്പും ഒരു ഷവർ കോക്കും ഒരു റെയിൻ ഷവറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ഗ്രിപ്പുള്ള ടൈലാണ് താഴെ കൊടുത്തേക്കുന്നതെങ്കിൽ മേലെ വാൾ ടൈൽ ഒട്ട് ചെയ്യുന്ന ഗ്ലോസി ഐറ്റംസ് ആണ് അവിടുത്തെ. നമുക്ക് ഇനി പുറത്തേക്ക് ഇറങ്ങാം. നല്ലൊരു ഡോറും ഇതിന് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ല മരത്തിൽ തീർന്ന ഡോറുകൾ തന്നെയാണ് അതിന് എല്ലാത്തിനും കൊടുത്തേക്കുന്നത്. നേരെ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. 11 അടി നീളവും 10 അടി വീതിയും ഉള്ള വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ ബെഡ്റൂം ഉള്ളത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 11 അടി നീളവും 10 അടി വീതിയുമുള്ള ബെഡ്റൂമാണ്. മാത്രമല്ല ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് വശമാണ്, പടിഞ്ഞാറ് വശത്ത് 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് വടക്ക് വശമാണ്, വടക്ക് വശത്ത് 2 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കമ്പ് പിടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് എല്ലാ രീതിയിലും തന്നെ ഒരു കോംപ്രമൈസും ചെയ്യാത്ത നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മിറർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ ഇതിൻ്റെ ബാത്റൂമിലേക്ക് പോവാം. ബാത്റൂമിലാണെന്നുണ്ടെങ്കിലും സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. സിറയുടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു ഷവറും കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇനി നമുക്കിപ്പോൾ വേണ്ടത് നേരെ ഇതിൻ്റെ കിച്ചണിലേക്കാണ്. വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തേക്കുന്നത് കിഴക്കോട്ട് കത്തിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹോബിൻ്റെ ആവശ്യം കൂടി ഉള്ളൂ. അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കിച്ചൺ ഇവിടെ സെറ്റ് ആയി. അതുമാത്രമല്ല ഇതിൻ്റെ കബോർഡ്സുകളെല്ലാം PVC ലാമിനേറ്റഡ് ആയിട്ടുള്ള കബോർഡ്സുകളാണ് എല്ലാം ചെയ്തേക്കുന്നത്. അത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇതിൻ്റെ ഗ്രാനൈറ്റ് കൊടുത്തേക്കുന്നത്. അത് നാനോ വൈറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അഡീഷണൽ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ പോലെ നമുക്ക് ഇവിടെയും തന്നെ കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. അതും നാനോ വൈറ്റ് ഗ്രാനൈറ്റിൽ ഒരു സിങ്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയേക്കുവാണ്. നമുക്ക് ഇവിടെ തന്നെ യൂസ് ചെയ്യാം. ഒരു ഓപ്പൺ കിച്ചണിൻ്റെ ഒരു കൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ വലിപ്പമുള്ളൊരു കിച്ചൺ നമുക്ക് ഇവിടെ കിട്ടി. അവിടെയാണ് അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ പോയിന്റ് വന്നേക്കുന്നത്. അപ്പോൾ കിഴക്കോട്ടും വടക്കോട്ടും ഇറങ്ങാവുന്ന രീതിയിലാണ്, രണ്ട് രീതിയിൽ ഇറങ്ങാവുന്ന രീതിയിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിൽ നിന്ന്, അതായത് കിച്ചൺ, അതായത് ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് വരുന്ന ആ പോർഷനെല്ലാം മൾട്ടിവുഡ് കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കുവാണ്. അതിലൊക്കെ സ്പോട്ട് LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കയറാം. പോകുന്നതിന് മുമ്പ് ഇതിനകത്തായിട്ട് നമ്മുടെ ഇൻവെർട്ടർ വെക്കാനുള്ളത് സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനെ ഇതിനകത്ത് നമുക്ക് ഇൻവെർട്ടറൊക്കെ വെക്കാം. നേരെ നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലേക്ക് കയറാം. ക്ലോക്ക് വൈസ് തന്നെ കയറാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് വടക്ക് വശമാണ്. വടക്ക് വശത്ത് ഒരു പെർഗോളസ് കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഗ്ലാസും അതിൽ മൾട്ടിവുഡും കൊണ്ട് സെറ്റ് ചെയ്തേക്കുവാണ്. ചെറിയ LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഹാൻഡിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കുവാണ്. ഗ്രാനൈറ്റ് തന്നെയാണ് പടവുകൾ കൊടുത്തേക്കുന്നത്. കയറി വരുമ്പോൾ നമുക്ക് വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ കിട്ടിയിട്ടുണ്ട്. വിശാലമായ അപ്പർ ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കമ്പ്യൂട്ടർ ഏരിയയും, അതായത് കമ്പ്യൂട്ടർ വയ്ക്കാനുള്ള ഒരു സ്റ്റഡി ടേബിളും, അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് TV കാണാൻ ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. പടിഞ്ഞാറിൽ നിന്ന് നല്ല കാറ്റടിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങൾ വന്നിരിക്കാവുന്ന നല്ലൊരു ബാൽക്കണി നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. മാത്രമല്ല ആ കമ്പ്യൂട്ടർ ടേബിൾ സെറ്റ് ചെയ്യാവുന്ന ആ ഏരിയയും കൂടി നമുക്കൊന്ന് കാണാം. വലിപ്പമുള്ളൊരു ടേബിൾ, സ്റ്റഡി ടേബിൾ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തെക്ക് വശമാണ്. തെക്ക് വശത്ത് 3 പാളി ജനലും, ഇത് പടിഞ്ഞാറ് വശമാണ്. പടിഞ്ഞാറ് വശത്ത് 3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിനെ രണ്ടിനെ സെപ്പറേഷൻ ചെയ്തുകൊണ്ട് മൾട്ടിവുഡ് കൊണ്ട് ഡിസൈൻ ചെയ്തേക്കുവാണ്. ഇതിനകത്തൊക്കെ കബോർഡ്സുകളുണ്ട്. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഫാനുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ബെഡ്റൂമിലേക്കൊന്ന് കയറിയിട്ട് വരാം. താഴെ കണ്ട അതേ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്, അതായത് 11 അടി നീളവും 10 അടി വീതിയുള്ള വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മേലെ ഫാൻ കൊടുത്തിട്ടിട്ട്, മാത്രമല്ല ഇതൊരു 3 പാളി ജനൽ ഇവിടെ വന്നിട്ടുണ്ട്. അത് പടിഞ്ഞാറ് വശമാണ്. ഇത് വടക്ക് വശത്ത് 2 പാളി ജനൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലെല്ലാത്തിനും ഉപരി ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. ഇവിടെ ഒരു മിറർ വരേണ്ട ആവശ്യമുള്ളൂ. അതിനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കബോർഡ്സുകളാണ്. അതൊക്കെ നമുക്ക് മേക്കപ്പ് സെറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. നല്ലൊരു ബാത്റൂമും ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തിരുന്നു. സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തേക്കുന്നു. അതേപോലെ തന്നെ ഷവർ കോക്ക്, 2 ടാപ്പ്, റെയിൻ ഷവറും കൊടുത്തിട്ടുണ്ട്. ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ ഭംഗിയുള്ള സംഭവങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇപ്പോൾ അപ്പർ ലിവിങ് ഏരിയയിൽ ഫസ്റ്റ് ബെഡ്റൂമിലാണ് വന്നത്. അപ്പർ ലിവിങ് ഏരിയയിൽ ഫസ്റ്റ് ബെഡ്റൂമിലാണ് വന്നത്. നമ്മളിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുവാണ്. താഴെ കണ്ട അതേ സെയിം ബെഡ്റൂം തന്നെയാണ്, അതായത് 13 അടി നീളവും 11 അടി വീതിയുള്ള വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇതും. അപ്പോൾ ഇതിന് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അതിനൊരു കോംപ്രമൈസും കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ മിറർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കിഴക്ക് വശമാണെന്ന് പറഞ്ഞു. കിഴക്ക് വശത്ത് 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറ് വശത്തും 3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. മേലെയാണെന്ന് നല്ലൊരു ഫാനും കൊടുത്തേക്കുവാണ്. ഇത്രയാണ് ഈ ബെഡ്റൂമിൽ വരുന്നത്. ഒരു ബാത്റൂമും ഇതിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കണ്ട പോലെ തന്നെ വെറ്റ് ഡ്രൈ പ്രിൻസിപ്പിൾ തന്നെ ഫോളോ അപ്പ് ചെയ്തേക്കുവാണ്. സിംഗിൾ പീസ് ക്ലോസെറ്റ് വിത്ത് വാഷ് ഏരിയ, അതുപോലെ തന്നെ ഷവർ ഏരിയ മാറി കൊടുത്തേക്കുവാണ്. അതുപോലെ തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. റെയിൻ, അതായത് ഷവർ കോക്ക്, റെയിൻ ഷവർ, അതുപോലെ എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയേക്കുവാണ്.
ഇനി നമുക്ക് ഇനി ഇതിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഓക്കെ, നമ്മളപ്പോൾ ഇതിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്ക് വന്നേക്കുവാണ്. വിശാലമായിട്ടുള്ളൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടിയിട്ടുണ്ട്. അത് ഷീറ്റ് ഇട്ടേക്കുവാണ് ചെയ്തേക്കുന്നത്. സ്ക്വയർ ട്യൂബിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. പക്ഷികളൊന്നും കയറാത്ത രീതിയിൽ ഇതിൻ്റെ സ്ക്വയർ ട്യൂബിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. അത് മാത്രമല്ല, അവിടെ ഒരു വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് പോയിൻറ്റും പവർ പോയിൻറ്റും വാട്ടർ പോയിൻറ്റുമാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ഇത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് കയറാം. കയറുന്നില്ല, വിശാലമായിട്ടുള്ള ഓപ്പൺ ടെറസ് ഏരിയ മാത്രമാണത്. ഒതുങ്ങി മാറി ഒരു ടാങ്കും മാത്രം ഉണ്ടാവും. അത് നമ്മൾ ഡ്രസ് വർക്ക് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് ഇനി ഇതിൻ്റെ ബാൽക്കണിയിലേക്ക് പോവാം. നല്ലൊരു കവേഡ് ആയിട്ടുള്ളൊരു ബാൽക്കണി നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ചെയർ ഒക്കെ ഇട്ടിരിക്കാവുന്ന രീതിയിൽ പടിഞ്ഞാറ് വശത്തേക്ക് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ബാൽക്കണി കൊടുത്തേക്കുന്നത്. സ്പോട്ട് എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു ഓപ്പൺ ബാൽക്കണി കൂടി ഉണ്ട്. അത് ഇവിടെയായിട്ട് വരും. അതെല്ലാം എന്താ പറയുക, നല്ല രീതിയിൽ ടൈലെല്ലാം ഇട്ടേക്കുന്നതാണ്. അതായത് ഒരു ഗ്രിപ്പുള്ള ടൈലാണ് ഇവിടെ ഇട്ടേക്കുന്നത്. നമുക്ക് ഇവിടെ എല്ലാം ഗാർഡൻ സെറ്റ് ചെയ്യാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ പൂക്കളോ ചെടികളോ ഒക്കെ വെക്കാവുന്ന ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിവിടെ ഒരു ചെയറോ മറ്റോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അത് ഊഞ്ഞാലോ എന്ത് വേണമെങ്കിലും ആവാം. അത് കസ്റ്റമർ ഐഡിയ പോലെ ചെയ്യാവുന്നതാണ്. നല്ലൊരു എന്താ പറയുക, വൈറ്റ് ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീടിന് വൈറ്റ് തീമാണ് ഇതിന് മൊത്തത്തിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഡീറ്റെയിൽസിലേക്ക് കടക്കുമ്പോൾ ഈ ഏരിയനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഇത് പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി പെരുമ്പാവ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറി നല്ലൊരു വില്ല ലൊക്കേഷനിലാണ് വീട് വന്നേക്കുന്നത്. 5800 പ്ലോട്ട് ഏരിയ ഉണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് വീട് വേണം. 4 BHK ആണ്. ഇതിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നല്ല വൈറ്റ് തീമിലാണ് ഈ വീട് ചെയ്തേക്കുന്നത്. ലക്ഷറി ആയിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒതുങ്ങി മാറി ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് വീട് ആഗ്രഹിക്കുന്നതിൽ ഇത് ആപ്റ്റ് ആയിരിക്കും. മാത്രമല്ല, ഒന്നിലധികം വണ്ടികൾ പാർക്കാനുള്ള സ്പേസ് നമുക്ക് ഈ വീടിന് അവൈലബിൾ ആണ്. കറക്റ്റ് വാസ്തു എല്ലാ കാര്യങ്ങളും നോക്കി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട് തന്നെയാണത്. അപ്പോൾ ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്തും നമ്മളെ വിളിക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിപ്പം തന്നെ അങ്ങ് ചെയ്തേക്കുക. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഈ വില്ലയിൽ നിന്നും പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്ററാണ് ദൂരം. പെരുമ്പോർ ബസ് റൂട്ടിൽ നിന്നും 1/2 കിലോമീറ്ററും. കൂടാതെ ഇതിനടുത്തായിട്ട് വരുന്ന ജംഗ്ഷനുകൾ കാക്കനാട് ഇൻഫോ പാർക്ക് വളരെ അടുത്തും രാജഗിരി ഹോസ്പിറ്റൽ, അതുപോലെ ആലുവ റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവയെല്ലാം വളരെ അടുത്ത് തന്നെയാണ്. കോമൺ അമിനിറ്റീസായിട്ട് നമുക്ക് 3 സെൻറ് സ്ഥലം കിട്ടുന്നുണ്ട്. കൂടാതെ നല്ല ജലസ്രോതസ്സിനായിട്ട് കിണറുകളാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അഡീഷണൽ വാട്ടർ സോഴ്സിനായിട്ട് KW വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്.